Praise the Lord. Hallelujah. Stotram, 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 stotram. Karthavinte Adiparishuddhamaya Thirunamam ee anugrahikkappetta prabhathathil വാഴ്ത്തപ്പെടുമാറാകട്ടെ പ്രിയപ്പെട്ട ദൈവമക്കളെ. നമുക്ക് ഒരുമിച്ച് 2022 ജാനുവരി മാസം 21-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, സ്വർഗീയ പിതാവിന് സ്തോത്രം കരയേറ്റുവാൻ, സ്വർഗത്തിലെ പിതാവ് നമുക്ക് തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഉയർത്തിയിട്ട് സ്തോത്രം പറഞ്ഞാട്ട്. സ്തോത്രം, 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 ഹല്ലേലൂയ. സ്തോത്രം, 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 ഹല്ലേലൂയ. ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞു. സ്തോത്രോപ്പാ, സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മളെ കാത്തിരുപാലിച്ച ദൈവ സ്നേഹത്തിന് ഒന്ന് സ്തോത്രം പറഞ്ഞാൽ എത്ര അത്ഭുതകരമായിട്ട് കഴിഞ്ഞ പകൽക്കാലം നമ്മുടെ കർത്താവ് നമ്മളെ നടത്തി അല്ലേ. കർത്താവിൻ്റെ വൻകൃപയ്ക്കായിട്ട് ഒന്ന് സ്തോത്രം പറഞ്ഞു. ഓരോ നിമിഷവും കർത്താവ് നമ്മളെ കഴിഞ്ഞ പകൽക്കാലം പരിപാലിച്ചില്ലേ. എന്തെല്ലാം അനർത്ഥങ്ങൾ വരാമായിരുന്നു, എന്തെല്ലാം അപകടങ്ങൾ, എന്തെല്ലാം കൈപ്പിശകൾ, ആമേൻ, എവിടെല്ലാം തെന്നിപ്പോകാമായിരുന്നു. അവിടെ നിൽക്കുകയും നമ്മളെ സൂക്ഷിച്ചു സമാധാനത്തോടെ പരിപാലിച്ച കർത്താവിന് കരങ്ങൾ ഉയർത്തിയിട്ട് പറ. സ്തോത്രമപ്പാ, സ്തോത്രമപ്പാ, സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നില്ലേ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ രാത്രി വരാമായിരുന്നു. യെസ്, കർത്താവിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ രാത്രിയിൽ നമ്മൾ അനുഭവിച്ചില്ലേ. അതിനായിട്ട് സ്തോത്രം പറഞ്ഞാട്ട്, അതിനായിട്ട് സ്തോത്രം പറഞ്ഞാട്ട്, അതിനായിട്ട് സ്തോത്രം പറഞ്ഞാട്ട്. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഉണരുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ഭാഗ്യം തന്നു. ഹല്ലേലൂയ. ഞാൻ കിടന്നുറങ്ങി കർത്താവിനെ താങ്ങുകയാൽ ഞാൻ ഉണർന്നു വിരിക്കുന്നു. കർത്താവ് നമ്മളെ ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചതിന്, ആയുസ്സോടെ എഴുന്നേൽപ്പിച്ചതിന്, സന്തോഷത്തോടെ സമാധാനത്തോടെ എഴുന്നേൽപ്പിച്ചതിന് നമുക്ക് സ്തോത്രം പറയാം. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലവും കർത്താവ് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന വിശ്വസ്തതയോർത്ത് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. കർത്താവ് നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്. സങ്കീർത്തനക്കാരൻ 84-ാം സങ്കീർത്തനത്തിൽ പറയുക, സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം. എൻ്റെ ഉള്ളം കർത്താവിൻ്റെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. എൻ്റെ ഉള്ളം കർത്താവിൻ്റെ പ്രാകാരങ്ങളെ എന്ത് ചെയ്യുക, വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനൊരു ആഗ്രഹം ദൈവസാന്നിധ്യത്തിന് വേണ്ടി ഉണ്ടെങ്കിൽ നിശ്ചയമായി സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുവാൻ കർത്താവ് മതിയായവന്. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അങ്ങയുടെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ അങ്ങയെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. കണ്ടോ, കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ. അന്ന് പഴയ നിയമകാലത്ത് ആലയം ലിറ്ററലായിട്ടൊരു ആലയമുണ്ട്. അപ്പോൾ ആലയത്തിനകത്ത് ഇരിക്കുകയാണെങ്കിൽ ഫിസിക്കൽ ടെമ്പിളുണ്ട്. ആ ടെമ്പിളിനകത്ത് ഇരിക്കുമ്പോൾ എന്ത് പറ്റും, അവർ ഭാഗ്യവാന്മാർ. കാരണം എന്നാ, അവർ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പുതിയ നിയമം വന്നപ്പോൾ നമ്മളെല്ലാം കർത്താവിൻ്റെ ആലയം. അപ്പോൾ നമ്മളാകുന്ന ആലയത്തിൽ നിന്ന് നിരന്തരം ദൈവത്തിന് സ്തുതി ഉയരണം. സ്തുതി ഉയരുമ്പോൾ അമേൻ 7-ാം വാക്യം പറയാം, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും ദൈവസന്നിധിയിൽ, സിയോൻ, ദൈവസന്നിധിയിൽ, സിയോനിൽ എത്തിച്ചേരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്കും ഇങ്ങനെ നമുക്കൊരു പ്രിവിലേജ് കിട്ടിയിരിക്കുക. നമ്മുടെ ഉള്ളത്തിനകത്ത് കർത്താവ് വസിക്കുക. നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമായിരിക്കുക. അപ്പം ദൈവത്തിൻ്റെ മന്ദിരമായിരിക്കുന്ന ഞാനും നിങ്ങളും ആമേൻ എന്തിനു വേണ്ടിയായി മന്ദിരത്തെ ഉപയോഗിക്കേണ്ടത്? കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം. ആമേൻ, ആമേൻ, ആമേൻ. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, അശുദ്ധിക്ക് വേണ്ടിയല്ല, തിറ്റാമേൻ. ദൈവത്തിൻ്റെ മന്ദിരമായ നമ്മുടെ ശരീരത്തെ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ശരീരമാകുന്ന ദൈവിക മന്ദിരത്തെ അവൻ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. അവൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ഇത് പ്രാർത്ഥനാലയമായി മാറട്ടെ, ആരാധനാലയമായി മാറട്ടെ. ഞാനും നിങ്ങളുമാകുന്ന മൺകൂടാരമാകുന്ന ദൈവത്തിൻ്റെ മന്ദിരം, ഇന്ന് ഭൂമിയിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഞാനും നിങ്ങളും കർത്താവിൻ്റെ പ്രാർത്ഥനാലയമായി മാറണം, ആരാധനാലയമായി മാറണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. ഞങ്ങളുടെ സ്വർഗീയ പിതാവെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് നൽകിയ നല്ല ഉറക്കത്തിന് സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം സൂക്ഷിച്ചതിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഉണർത്തിയ കൃപകൾക്ക് സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന കർത്താവിൻ്റെ വിശ്വസ്തതയോർത്ത് സ്തോത്രം. അപ്പാ, ഈ പകൽക്കാലത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു. ദാനം കൊടുത്ത മക്കളെ അനുഗ്രഹിക്കുന്നു. ദാനം കൊടുക്കാൻ പോകുന്ന മക്കളെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ഉപജീവന മാർഗത്തെ അനുഗ്രഹിക്കുന്നു. ഇവരായിരിക്കുന്ന ദേശത്തെ അനുഗ്രഹിക്കുന്നു. സകല നന്മകളും കൃപകളും സന്തോഷവും സമാധാനവും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ. പ്രത്യേകിച്ച് ആമേൻ, കർത്താവ് ഇന്ന് പ്രഭാതി രോഗികളായിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്വർഗത്തിനും ഭൂമിക്കും നാഥന് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ഗൗട്ടി ആർത്രൈറ്റിസുകളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മേലാൽ മടങ്ങി വരാതെ വേണം. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഗൗട്ടി ആർത്രൈറ്റിസുകളും സൗഖ്യമാകട്ടെ.
പൂർണ്ണ ആരോഗ്യം കഥാവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. യൂറിക് ആസിഡ് ലെവൽ യേശുവിൻ്റെ നാമത്തിൽ നോർമലാകട്ടെ. ബ്ലഡ് റിപ്പോർട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ നോർമലാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. എല്ലാ സ്കാനിങ്ങുകളും യേശുവിൻ്റെ നാമത്തിൽ നോർമൽ റിപ്പോർട്ടുകൾ വരട്ടെ. കഥാവിൻ്റെ അത്ഭുത പ്രവൃത്തി കഴിഞ്ഞ് കണ്ട് കഴിഞ്ഞിരിക്കാൽ സ്തോത്രം. അതുപോലെ കർത്താവെ, ജോലിയില്ലാതിരിക്കുന്നവരെ കർത്താവ് സന്ദർശിക്കുക, വഴി തുറക്കണം. കുടുംബജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ മെക്കാനിക്കൽ ലൈഫിലൂടെ പോകുന്നവരെ കർത്താവ് യഥാസ്ഥാനപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ പ്രാർത്ഥനയെ ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റെല്ലാവരെയും അങ്ങയുടെ കൈകളിൽ തരുന്നു. പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കൈകളിൽ തരുന്നു. എല്ലാവരോടും കർത്താവ് ഇടപെടണം. ഇന്നത്തെ സഭായോഗത്തെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇന്ന് മിക്ക സ്ഥലങ്ങളിലും സഭായോഗങ്ങളുണ്ടല്ലോ. കർത്താവിൻ്റെ കൃപ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാന്നിധ്യം വ്യാപരിക്കണമേ, ശക്തി വ്യാപരിക്കണമേ, കർത്താവിൻ്റെ നിറവിനാൽ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ സഭായോഗത്തെയും അപ്പം അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞ് കവിയുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ ഓർപ്പിക്കാനുള്ള നമ്മുടെ സഭായോഗം ഇന്ത്യൻ സമയം 9:30 ആരംഭിക്കും. നിശ്ചയമായിട്ടും പങ്കെടുക്കണം, മറക്കല്ലേ. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടെ പങ്കെടുക്കാമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഗ്രേറ്റർ ഗ്ലോറിയിലേക്ക് കർത്താവ് നിങ്ങളെ കൈപിടിച്ചു കയറ്റുകയും ആ ഗ്രേറ്റർ ഗ്ലോറിയിൽ ജീവിപ്പാൻ കർത്താവ് സഹായിക്കുകയും ചെയ്യും. കേട്ടോ, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ശ്രദ്ധിച്ചേ, നമ്മൾ ആ സങ്കീർത്തനത്തിൽ നിന്നൊരു സന്ദേശം ആദ്യമത്തെ കേട്ടു. അതായത് നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഇപ്പോൾ കേട്ടാട്ടെ, ജോയൽ പ്രവാചകൻ്റെ പുസ്തകം 2:28 വാക്യം, ജോയൽ chapter 2:28. അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. അമ്മ, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ഈ വാക്യം എന്ന് വായിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. കാരണം ഏറ്റവും റിലവൻ്റായി ഈ വാക്യത്തിൻ്റെ ഏറ്റവും റിലവൻ്റായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ദൈവസഭ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് ഏറ്റവും അടുത്ത് നിൽക്കുന്നതായ സാഹചര്യം. അമേൻ. ഈ സാഹചര്യത്തിൽ ഈ വാക്യത്തിന് ഭയങ്കര പ്രസക്തിയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് വീണ്ടും പറയുക, ഞാൻ അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. അമേൻ. ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ ആത്മ പകർച്ച ലഭിച്ചിട്ടില്ലാത്ത അമേൻ ദൈവപൈതലാണോ, ധൈര്യമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം കർത്താവിൻ്റെ വാഗ്ദത്വമാണ്, അമേൻ, ഞാൻ സകല ജഡത്തിൻ്റെ മേലും ആത്മാവിനെ പകരും. കർത്താവ്, ഇതുവരെ ആത്മനിറവ് പ്രാപിച്ചിട്ടില്ലാത്തവർ, ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാത്തവർ, ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്നവരുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു ആത്മ പകർച്ച സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ പരിശുദ്ധാത്മാവിലുള്ള സ്നാനം അനുഭവിക്കട്ടെ. അവർ ഇരിക്കുന്ന വാഹനത്തിനകത്ത്, അവർ താമസിക്കുന്ന ഭവനത്തിനകത്ത്, എവിടെ നിന്ന് കേൾക്കുന്നുവെങ്കിലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു ആത്മ പകർച്ച, മഴ പെയ്തിറങ്ങുന്നത് പോലെ ദൈവശക്തി ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് അനുഭവിപ്പാൻ അങ്ങ് കൃപ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. സകല കന്മഷങ്ങളെയും നീക്കുന്ന, നവീകരിക്കുന്ന ആ മേൽ ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ മാറ്റി ആത്മാഭിലാഷങ്ങളെ കൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അത് കഴിഞ്ഞ് നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. യേശു ഈ അന്ത്യകാലഘട്ടത്തിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾ പ്രവചിക്കുന്ന മക്കളായിത്തീർന്നു. ആദിമസഭയിൽ ഫിലിപ്പോസിൻ്റെ മക്കളെക്കുറിച്ച് പറയുന്നു, 4 കന്യകമാരായ 4 അപ്പോൾ ഇവിടെ പറയുക, പുത്രന്മാർ പുത്രിമാർ പ്രവചിക്കും. ഇന്ന് ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രവചിക്കുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ. വരുവാനുള്ളത്, ആമേൻ, നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കുവാനുള്ളത്, ദൈവസഭയ്ക്ക് വേണ്ടത്, ദേശങ്ങൾക്ക് വേണ്ടത്, രാജ്യങ്ങൾക്ക് വേണ്ടത് പ്രവചിക്കുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. പ്രവചിക്കുന്ന കുഞ്ഞുങ്ങൾ, പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. അപ്പോൾ സ്വപ്നങ്ങളുടെയും ദർശനങ്ങളുടെയും ഒക്കെ സീസണാണിത്. അവൻ സ്വപ്നങ്ങളുടെയും ദർശനങ്ങളുടെയും ഒക്കെ സീസണാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ദിവസങ്ങളിൽ അസാധാരണ സ്വപ്നങ്ങൾ ദർശനങ്ങൾ നിങ്ങൾക്ക് തരും. വിശ്വസിക്കാമെങ്കിൽ അത് നിങ്ങൾക്കും ഈ ദിവസങ്ങളിൽ പ്രാപിക്കുവാൻ കഴിയും. അവൻ ഭൂമിയിൽ വരുവാനുള്ളത്, ദൈവരാജ്യത്തിൽ സംഭവിപ്പാനുള്ളത്, സഭയെ അറിയിക്കുവാനുള്ളത്, ഭരണകൂടങ്ങളെ അറിയിക്കുവാനുള്ളത് എന്നുവേണ്ട ദൈവിക സ്വപ്നങ്ങൾ കൊണ്ടും ദർശനങ്ങൾ കൊണ്ടും ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവസഭ നിറയാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, കർത്താവ് ആ
സ്വപ്നങ്ങളെ കാണുവാൻ കർത്താവ് എന്നെ സഹായിക്കണമേ. ആമേൻ. ദർശനങ്ങൾ എൻ്റെ യൗവനത്തിൽ ദർശിക്കട്ടെ, ദൈവഹിതമായ ദർശനങ്ങൾ കാണട്ടെ. ആമേൻ. ആമേൻ. പൗലോസ് കണ്ടപോലുള്ള സ്വപ്നങ്ങൾ, ദർശനങ്ങൾ. ആമേൻ. പത്രോസ് കണ്ടപോലുള്ള ദർശനങ്ങൾ, കൊർനെല്യോസ് കണ്ടപോലുള്ള ദർശനങ്ങൾ. ആമേൻ. ജോസഫ് കണ്ടപോലുള്ള സ്വപ്നങ്ങൾ. ഹാലലൂയ. ആമേൻ. ജോസഫിൻ്റെ കാലഘട്ടത്തിൽ ഫറവോൻ കണ്ട പോലെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്ന സ്വപ്നങ്ങൾ. ഇങ്ങനെ കർത്താവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക, സ്വപ്നങ്ങൾ കൊണ്ട് ദൈവസഭയെ നിറയ്ക്കണം. ദൈവിക സ്വപ്നങ്ങൾ കൊണ്ട്, അരുളപ്പാടുകൾ കൊണ്ട്, ദർശനങ്ങൾ കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒക്കെയും കർത്താവെ അങ്ങ് നിറയ്ക്കുന്ന ദിവസങ്ങളായി മാറുക. ഇന്ന് ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ആത്മമണ്ഡലം ഓപ്പൺ ആകട്ടെ. സ്വപ്നങ്ങൾ, ദൈവിക സ്വപ്നങ്ങൾ കാണട്ടെ. ദൈവിക ദർശനങ്ങൾ പ്രാപിക്കട്ടെ. പ്രവചിക്കുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കട്ടെ. എല്ലാവരുടെ മേലും ആത്മപകർച്ച നടക്കട്ടെ. കർത്താവെ, ഒരു അസാധാരണ ഉണർവിലേക്ക് ലോകവ്യാപകമായി കർത്താവ് കൊണ്ടുപോകുന്നതിന് സ്തോത്രം. ദൈവമഹത്വം നിറഞ്ഞ് കവിയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ഉള്ളിൽ ആ വലിയ ചിന്തയുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദാഹമുണ്ടാകണം. എനിക്ക് സ്വർഗീയ ദർശനങ്ങളെ പ്രാപിക്കണം. എനിക്ക് സ്വർഗീയ സ്വപ്നങ്ങളെ കാണണം. ആമേൻ. എൻ്റെ കുഞ്ഞുങ്ങൾ പ്രവചിക്കണം. എനിക്ക് പ്രവചിക്കണം. ആത്മനിറവിൽ ജീവിക്കണം എന്നൊക്കെ നമുക്കൊരു ദാഹമുണ്ടാകണം. ആ ദാഹം നമ്മളെ പ്രാർത്ഥിപ്പിക്കും. ആ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾക്ക് ദാഹം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ദാഹമുള്ളപ്പോൾ വെള്ളം കിട്ടുന്നിടത്തോട്ട് ഓടിപ്പോകും. അതുപോലെ ആത്മദാഹമുള്ളപ്പോൾ തരാൻ കഴിയുന്ന കർത്താവിങ്കിലേക്ക് ഓടിച്ചെല്ലും. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ എന്നാ പറ്റും? പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും. അന്ത്യകാലത്ത് കർത്താവ് സ്വപ്നങ്ങൾ ആർക്ക് കൊടുക്കണം, ദർശനങ്ങൾ ആർക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സീസണിലാണ് ദൈവസഭ കടന്നു പോകുന്നത്. അതുകൊണ്ട് അമൻ അമൻ അത് ദർശനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്വപ്നങ്ങൾ കാണട്ടെ. അവരുടെ സ്കൂളിൽ വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച്, അമൻ അവരുടെ സ്കൂളിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ അവർ സ്വപ്നങ്ങൾ കാണട്ടെ. ദേശത്ത് നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് കാണട്ടെ. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് ഒരു കാര്യവും തൻ്റെ ദാസന്മാർക്ക് മറച്ചു വെക്കത്തില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും തൻ്റെ ദാസന്മാരെ അറിയിക്കും, തൻ്റെ മക്കളെ അറിയിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണെങ്കിൽ പ്രാർത്ഥിച്ചാട്ടെ. ദർശനങ്ങൾക്ക് വേണ്ടി, സ്വപ്നങ്ങൾക്ക് വേണ്ടി അമേൻ അമേൻ അടുത്ത തലമുറ പ്രവചിക്കുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ. അടുത്ത തലമുറ ആത്മാഭിഷേകത്തിൽ മുന്നേറട്ടെ. അതിനുവേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ദാഹമുണ്ടെങ്കിൽ ദാഹം തീർക്കുന്ന ഇടമായ കിണറിനടുക്കിലേക്ക്, വെള്ളത്തിൻ്റെ അടുക്കിലേക്ക് ഓടി ചെല്ലും. ആത്മദാഹമുള്ളവൻ ആത്മാവിനെ തരുവാൻ കഴിവുള്ള കർത്താവിങ്കിലേക്ക് ഓടി ചെല്ലട്ടെ. എങ്കിൽ ആ ദാഹം തീർത്തു തരുവാൻ കർത്താവ് മതിയായവന്. ഈ വചനത്താൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, വർദ്ധിക്കും, പെരുകും. നമ്മളൊരു മഹത്വമായി മാറും. ഐ മീൻ വി ആർ ബ്ലെസ്ഡ്. വി ആർ റിയലി ബ്ലെസ്ഡ്. വി ആർ പെർമനൻ്റ്ലി ബ്ലെസ്ഡ് ആൻഡ് ഹൈലി ഫേവേർഡ്. ഗാഡ് ബ്ലെസ് യു. ഗാഡ് ബ്ലെസ് യു. ഗാഡ് ബ്ലെസ് യു. മറക്കല്ലേ സഭായോഗത്തിൽ പങ്കെടുക്കുക.